ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് ഒന്നും ഒന്നും ഒന്ന് പവേർഡ് ബൈ ജാൻസൻസ് മുണ്ടുകളും ഷർട്ടുകളും. ഇന്നത്തെ ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞ് അനുജത്തി അനുജന്മാർക്കും കടന്നു വരിക കടന്നു വരിക. വിനീതമായ നമസ്കാരം. കരുത്തമ്മ പോയാൽ ഞാൻ ഇവിടെ ഇരുന്ന് കരുത്തമ്മ ഓർത്ത് ഉറക്കെ ഉറക്കെ പാടും. ഞാൻ അത് കേട്ട് ഓർത്ത് ഓർത്ത് കരയും. പ്രേമിക്കാനുള്ള ഗുരു മധുസാറിന് ശീലാമ്മയാണ്. ഞാനും വളരെ കൊച്ചായി. നീ എന്തിനാണ് നസീദ കൂടെ അത്രയും ക്ലോസ് ആയിട്ട് അഭിനയിക്കുന്നത്? അതെനിക്ക് ഇഷ്ടമല്ല. ഫോൺ ചെയ്തു, എന്റെ അങ്കിൾ വന്ന് പോലീസിൽ കൊടുത്തു. ഈ ഫോൺ നമ്പർ ആദ്യമാണ് കണ്ടുപിടിച്ചു. നോക്കിയപ്പോ നമ്മുടെ നടി മല്ലികയല്ലേ, നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മ. അമ്മ പോലീസ് പോയി അവിടെ. ഏകദേശം 2013 നമ്മുടെ ഈ ഷോ തുടങ്ങുന്നത്. ഇപ്പൊ 2017 250 അടുക്കുന്നു നമ്മുടെ എപ്പിസോഡിന്റെ എണ്ണം പറയാനാണെങ്കിൽ. അപ്പൊ ഇത്രയും നാളും എല്ലാ സപ്പോർട്ടും തന്ന എല്ലാ ഓഡിയൻസിന് പറയുമ്പോൾ യൂട്യൂബ് വ്യൂവേഴ്സിനോട് ഒരു സ്പെഷ്യൽ താങ്ക്സ് അറിയിക്കുകയാണ്. കാരണം ഇപ്പൊ പല എപ്പിസോഡുകളും 1 million ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ കാണുന്നത് കൊണ്ടാണ്, ഇത്രയൊക്കെ ആൾക്കാർ കാണുന്നതുകൊണ്ടാണ് 1 million വരുന്നത്. അപ്പോൾ എല്ലാ പ്രവാസി മലയാളികൾക്കും അതുപോലെ തന്നെ യൂട്യൂബ് പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്നെ നമുക്ക് വേണം. ഇന്നത്തെ സ്പെഷ്യൽ എപ്പിസോഡ് എന്ന് പറയാനുള്ള കാരണം, 1960-70 കാലഘട്ടങ്ങളിൽ മലയാള സിനിമയെ എത്രയോ ഹിറ്റ് സിനിമകളിലൂടെ, ഹിറ്റ് സിനിമകളും ചുമ്മാ പറഞ്ഞാൽ പോലെ, ഇവർക്കൊക്കെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡുകളൊക്കെ ഒരുപാട് കിട്ടി. നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡൊക്കെ ഒരുപാട് കിട്ടി. പക്ഷെ നമ്മൾ ഇവർക്ക് കൊടുക്കുന്ന അതിനേക്കാളും വലിയൊരു സ്ഥാനമാണ് മനസ്സിൽ. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരിൽ ഏറ്റവും പ്രഗത്ഭരെന്ന് വിശേഷിപ്പിക്കാം. 500-300 സിനിമകളിലൊക്കെ അഭിനയിച്ച്, ഇത്രയും സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഇനി ജനിക്കാൻ പോകുന്നവർക്ക് ഒരിക്കലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ മഹത് വ്യക്തികളുടെ പാദസ്പർശം നമ്മുടെ 1-1-3 ഏൽക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. മഴവിൽ മനോരമയുടെ എല്ലാ പ്രേക്ഷകരുടെയും ഭാഗത്തുനിന്നും ചാനലിന്റെ ഭാഗത്തുനിന്നും വലിയൊരു ആദരവോടുകൂടി തന്നെ ഈ രണ്ട് പ്രഗത്ഭരായ കലാകാരന്മാരെ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മധുസാർ ആൻഡ് ഷീലാമ്മ. കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരും. ഒരുപാട് സന്തോഷം. ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് 1-1-3 ഇന്ന് ഭയങ്കര ഒരു പുണ്യ ദിവസമായിട്ട് ഞങ്ങള്. കാരണം മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ മധുസാറും ഷീലാമ്മയും ഒന്നിച്ച്, ഷീല ചേച്ചിയും കൂടെ ഒന്നിച്ച് വരുന്ന ഒരു എപ്പിസോഡ് എനിക്ക് തോന്നുന്നു വേറെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം 1963 രണ്ടുപേരും ഒരു വർഷത്തിലാണ്. നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന ചിത്രത്തിലൂടെ മധുസാറും, ഭാഗ്യജാതകം എന്ന ചിത്രത്തിലൂടെ ഷീലാമ്മയും വന്നപ്പോ മധുസാർ എന്റെ അടുത്ത് പറയാണ്, എന്റെ സീനിയറാണ് കേട്ടോ എന്ന് പറയും. അത് സിനിമയില് അല്ലെ, വയസ്സിലല്ലേ പറഞ്ഞത്? അത് പ്രത്യേകിച്ച് എടുത്ത് പറയണം. അല്ലെങ്കിൽ ഷീലാമ്മയ്ക്ക് അല്ലേ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടുകാരായിട്ടാ എനിക്ക് തോന്നിയത്. സത്യത്തിൽ അങ്ങനെ ഒരു ശത്രുത ഇല്ലല്ലോ അല്ലെ? ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ സാരിയിലും ഈ സ്വർണം പൂശിയതിലും അല്ലല്ലോ, സ്വർണം പൂശിയതല്ലേ, ഇഷ്ടംപോലെ സ്വർണമാലകൾ ഇരിക്കല്ലേ. മധുസാറിന്റെയും ശിലചേച്ചിയുടെ ഒക്കെ ഒരു സാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ ഒരു വല്ലാത്തൊരു ഒരു, അത് ഞാൻ പറയുന്നത് പുകഴ്ത്തലാന്ന് വിചാരിക്കരുത്, അത് നിങ്ങൾ അർഹിക്കുന്ന ഒരു കാര്യമാണ്. നല്ല ഉദ്ദേശത്തിൽ തന്നെ ഞാൻ കേട്ടത് ശരിയാണ്. നിരത്തിൽ 50 നിങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. 10-75 പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ആ ഒരു സൗഹൃദത്തെ പറ്റി രണ്ട് വാക്ക്. ഞാൻ എത്രയോ ഹീറോസിനോട് അഭിനയിച്ചിട്ടുണ്ട്, ഇത്ര തമിഴും മലയാളവും തെലുങ്കും കന്നഡ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും കൂട്ടുകാരനായിട്ട് എൻ്റെ, ഞങ്ങൾ രണ്ടുപേരും കണ്ട പിന്നെ ചിരിക്കാൻ മാത്രമുള്ളൂ. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കും. ഈ ഭയങ്കര സന്തോഷം മധുസാറുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ്. ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എപ്പോഴും ചിരിച്ചോണ്ടെന്ന് ഇരുന്ന് നോക്കിയേ, ഇതുപോലെ നല്ല സ്കിന്നൊക്കെ നമുക്ക് കിട്ടും. ഷീല ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്ത പടത്തില് എന്നെ ആ ഹീറോ ആയിട്ട് വിളിച്ചു. അതെ, ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തില് ഞാൻ പറഞ്ഞു മധുസാർ എന്റെ പടത്തില് ഒരു ഹീറോ ആയിട്ട് അഭിനയിക്കണം എന്ന് ചോദിച്ചു. പറഞ്ഞപ്പോ യക്ഷഗാനം മധുസർ അതിന് മുമ്പ് തന്നെ എന്തോ പ്രിയ എന്നൊക്കെ പടമൊക്കെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു സജഷൻ പോലും എന്നോട് പറയാതെ ഞാൻ പറയുന്നത് പോലെ അഭിനയിച്ചു. ഓഹ്, എനിക്ക് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ ആ ഒരു കാര്യത്തില്.
സാറിനാണല്ലോ ഷീല ചേച്ചിയെ പറ്റി പറയാനുള്ളത്. പെട്ടെന്ന് പറയാനാണെങ്കിൽ ഷീല എന്നൊരു വ്യക്തിയെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിൽ വരുന്നത്? പെട്ടെന്ന് വരുന്നത് ഞാൻ ആദ്യം കണ്ടതാണ്, ആയിരത്തെ സുന്ദരി എന്ന് പറഞ്ഞൊരു പാട്ടാണ് നമ്മൾ തുടങ്ങി ആദ്യമായിട്ട് ഓർമ്മ. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടോ? അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്കായി അസോസിയേഷൻ അക്കാലത്ത് മിക്കവാറും കാണേണ്ടി വന്നിട്ടുണ്ട്. മിക്ക കാരണം അധികം പടങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഞാനും നസീറും ഷീലയും പോലെ സത്യനും ഷീലയും ഞാനും അങ്ങനെയായിട്ട് പടത്തിലല്ലെങ്കിലും ഇവിടെ വന്ന് ഒരു സെറ്റ് അടുത്ത സെറ്റ് അടുത്ത സെറ്റ് നമുക്ക് കാണാം. അവരൊന്ന് മരത്തിൻ്റെ ഇടയിൽ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞങ്ങൾ മധു സാർ സുഖമാണോ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ വന്ന് നസീർ സാർ ഉണ്ടാവും, സത്യൻ സാർ ഉണ്ടാവും. വേറെ വേറെ പടത്തിലാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് കണ്ടുമുട്ടും. ഞാൻ വേറെ കാര്യം കേട്ട്, പ്രേമിക്കാനുള്ള ഗുരു മധു സാറിന് ഷീലാമയാണ്. അയ്യോ, ഇതൊക്കെ ചുമ്മാ സത്യമാണ് കേട്ടോ, സത്യമാണ് കേട്ടോ. അത് മധു സാർ പറഞ്ഞത് കാരണം ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിട്ട്. കാരണം 500 സിനിമകളോളം അഭിനയിച്ചു മധു സാർ ആണെങ്കിൽ 300 സിനിമകൾ. എന്റെ അമ്മ, ഇന്നത്തെ കാലത്ത് അയ്യോ, ഞാൻ 420 പടത്തിൽ അഭിനയിച്ചു. 150 ഞാൻ പറഞ്ഞു. എന്റെ പിഴ എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞതാ, പ്രേമിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഒരു ടീച്ചിങ് ഒരു ഒരു കോഴ്സ് എനിക്ക് ലഭിച്ചത് ഷീല ചേച്ചിയുടെ അടുത്ത് നിന്നാണ്. അതെപ്പോഴായിരുന്നു? നമുക്ക് ഈ കഥ ആദ്യമായിട്ടാട്ടോ ഇവിടെ അറിയുന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ ഞങ്ങള് അമ്മ മരിച്ചു എന്നൊക്കെ പറയും. അപ്പൊ മനസ്സിലാ പറഞ്ഞ അതൊന്നും വേണ്ട, പതുക്കെ എങ്ങനെ അങ്ങനെ നോക്കിയാ മതി, അമ്മ മരിച്ചു എന്നുള്ള മനസ്സിലാവും, സങ്കടത്തിൽ നോക്കിയാ മതി. അപ്പൊ ഞാൻ അതിൽ നിന്നൊക്കകെ കുറെ പഠിച്ചിട്ടുണ്ട്. കാരണം ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിച്ച ആളല്ലേ അന്നത്തെ ഇതൊക്കെ പഠിച്ച ആളല്ലേ. തിരിച്ച് രണ്ടര ടൈപ്പ് അഭിനയം ഞാൻ ചുമ്മാ കാണാൻ വേണ്ടിയാണ്. നിങ്ങൾ സ്കൂളിൽ തോറ്റിരിക്കുന്ന കുട്ടി എന്ന് പറയുന്നതും അന്നും ഇന്നും പറയുന്നതിന്റെ വ്യത്യാസം ഒന്ന് കാണിച്ചാ മതി. ആ ഷീല, നീ സ്കൂളിൽ തോറ്റിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ ആണെങ്കിൽ ഷീല, നീ സ്കൂളിൽ തോറ്റിരിക്കുന്നു കേട്ടോ. ആ ഞാൻ ഫാഷൻ ഡിസൈനിൽ പോയി കാണും. നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നു മിസ്റ്റർ മധു. വളരെ സന്തോഷം, വിശ്രമിക്കാമല്ലോ. അത് ഇന്നത്തെ കാലഘട്ടമാണോ? അന്ന് ഒന്നും കൂടെ കാരണം എന്താണെന്നറിയോ, അന്നേ അങ്ങനെ ഒരു ഭയങ്കര കാശുംബണവും സാമ്പത്തികം ഉള്ള ഒരാളായിരുന്നു. പറയാം, ഉമാ സ്റ്റുഡിയോ എന്നുള്ള ബാനറില് ഏകദേശം 10-25 പടം പ്രൊഡ്യൂസ് ചെയ്തു. അതെ, വലിയൊരു ഒന്നും തിരുവനന്തപുരത്ത് തന്നെ ഏക്കർ കണക്കിന് സ്ഥലമൊക്കെ ഭയങ്കര ഏറ്റവും വലിയൊരു പണക്കാര് ബന്ധമുണ്ടായിട്ടില്ല. ഞാൻ അഭിനയിച്ച് സമ്പാദിച്ചാണ്. അത് അച്ഛൻ തിരുവനന്തപുരത്തെ മേയർ ഒക്കെ ആയിരുന്നല്ലോ. അതെ, അത് തന്നെ കൊറേ കാശ് കൊടുത്തു. അങ്ങനെ വലിയ സമ്പാദ്യം ഒന്നുമില്ല. ഇത് ഉദ്യോഗം ഇല്ല പോക്കിയോന്ന് പറഞ്ഞാൽ പോയി വിശ്രമിക്കാവില്ല എന്ന് പറഞ്ഞത് പണമുള്ളതുകൊണ്ടല്ല, ചുമ്മാ കിടക്കാലൊന്നും തിരഞ്ഞിട്ടാ മടിയുണ്ടാ. രാവിലെ എണീറ്റ് കുളിച്ച് പോണ്ടല്ലേ, 10 പോണേ. ഞാൻ 10 എണീക്കണേ. ആയ കാലത്ത് എന്തോ ഒരു കഷ്ടപ്പെട്ട് ചേച്ചി സാറേ, എന്തോ ഒരു സിനിമകൾ മാറി മാറി ഓടി ഓടി, അല്ലാണ്ട് ചുമ്മാ ഇരിക്കുവല്ലായിരുന്നല്ലോ. അതിലൊരു കാര്യം, നമ്മൾ ഇഷ്ടപ്പെട്ടൊരു പണി ചെയ്യല്ലേ. നേരത്തെ പറഞ്ഞ പോലെ ഉദ്യോഗം നഷ്ടപ്പെടുന്നല്ലോ. ഇഷ്ടപ്പെട്ട പണി ചെയ്യുന്ന ഒരു ഫുട്ബോൾ ഗെയിം പോലെയാ, അവിടെ ക്ഷീണവും ബുദ്ധിമുട്ടും ഒന്നും അനുഭവപ്പെടില്ല, അതൊരു സുഖം. കറക്റ്റ് പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നേരത്തെ ഈ പ്രേമിക്കാൻ പഠിപ്പിച്ച ടീച്ചറെ ഞങ്ങൾക്ക് ഒരു കാര്യം ചെയ്യണം. ഞങ്ങൾക്ക് ഇവിടെ ചെറുതായിട്ട് മധു സാർ വെറുതെ നിന്നാ മതി. ഷീല ചേച്ചി ആണല്ലോ, ചെറുതായിട്ടൊന്ന് മധു സാറിനെ ചുറ്റിപ്പറ്റി ഒരു ഓർമ്മ. എനിക്ക് ഏത് പാട്ട് വേണം? മാണിക്ക വീണയും ആയാലോ, അത് ചേച്ചി അല്ല അതിന്റെ അകത്ത് അഭിനയിച്ചേക്കുന്നത്, പക്ഷെ മധു സാറിന് ഒരു പാട്ടാണ്. പക്ഷെ ചേച്ചി ഇതിന്റെ അകത്ത് ആയിരുന്നെങ്കിൽ, അഭിനയിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് കാണാൻ ഒരു ആഗ്രഹം. ശരി. മാണിക്ക വീണയുമായൻ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ, വീണ മീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ, ഒന്നും മിണ്ടുകില്ലേ. എനിക്ക് വീണയുമായൻ മനസ്സിന്റെ കേട്ടപ്പോ
എനിക്ക് ദേവികയെ ഓർമ്മ വന്നു. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് ലയിച്ച് സന്തോഷിക്കാൻ സാധിക്കാത്തത്. അപ്പോൾ സന്തോഷിക്കാൻ സാധിക്കുന്ന ഒരു പാട്ട് ഷീല ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നു. എനിക്ക് ഇപ്പോഴല്ലേ പാടിത്തരാൻ പറ്റുള്ളൂ. എനിക്ക് വലിയൊരു കാര്യം, മധു സാറിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ടുകൾ വേണമെങ്കിൽ അത് ചോദിച്ചാൽ അത് വേണ്ടി രണ്ടുപേരും പെട്ടെന്ന് പാടാം. ഇഷ്ടമുള്ളൊരു പാട്ട് പറയട്ടെ, ഞാൻ പാടിയത് എൻ്റെ സിനിമയിലുള്ളതല്ലേ, വെള്ളം അല്ലിയാമ്പൽ. ഓക്കെ, ഈ പാട്ടിന് ശേഷം അധികം നമ്മൾ നമ്മുടെ ഗസ്റ്റുകളെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നില്ല. നമ്മളെ റെസ്പെക്റ്റഡ് ഗസ്റ്റുകളെ നമ്മൾ അവിടെ കൊണ്ടിരുത്തുകയാണ്. ഇത് മധു സാറിന്റെ വളരെ ഫേവറേറ്റ് പാട്ടാണ്. ശബ്ദാണ് കേട്ടോ. അയ്യോ, ഇത് അവര് പാടിയപ്പോ റിയലായിട്ട് പാടിയപ്പോ പോലെ ഞാൻ ഇത്രയും എൻജോയ് ചെയ്തില്ല. അയ്യോ, താങ്ക് യു, താങ്ക് യു. സന്തോഷം, ഇഷ്ടപ്പെട്ടല്ലേ. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് 1-1-3 പവേർഡ് ബൈ ജാൻസൻസ് മുണ്ടുകളും ഷർട്ടുകളും. നമ്മുടെ വിശിഷ്ട അതിഥികളായ മധു സാറും ഷീല ചേച്ചിക്കും കൊടുക്കൊരു ഗംഭീരമായ നമ്മളിങ്ങനെ കുറേ വിശേഷങ്ങളും പാട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, രണ്ടു പേർക്കും ഫാൻസ് അസോസിയേഷൻ പണ്ട് തൊട്ട് ഇപ്പൊ തന്നെയുണ്ട്. ഇപ്പൊ ചേച്ചിക്ക് വേണ്ടി തിരുവനന്തപുരത്തും സാറിന് വേണ്ടി തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. ഫാൻസ് അസോസിയേഷൻ ഒന്നും ഇല്ല. ഇല്ല, ചേച്ചിക്കുണ്ടല്ലോ. പക്ഷെ എന്നോട് പണ്ട് ഒരു 60s ഈ ചെമ്മീനൊക്കെ ഇറങ്ങി കഴിഞ്ഞല്ലോ, കുറെ കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ ഫാൻസ് അസോസിയേഷൻ തുടങ്ങാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സത്യത്തിൽ അങ്ങനെ വല്ലതും എടുത്ത് ബഹുമാനവും സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് തുടങ്ങിക്കോളം പറഞ്ഞു. അയ്യോ, അപ്പൊ അത് ഇവർക്ക് ഇപ്പോഴൊന്നും തുടങ്ങേണ്ടതായിട്ട് വരത്തില്ല. അതിന് ശേഷം ഒരു മനുഷ്യനും വന്നിട്ടില്ല. ചേച്ചിക്കാണല്ലോ അതിനെ പറ്റി ഈ ആരാധകരുടെ ഒരു ഇഷ്ടം, സ്നേഹം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്നാലും ഏറ്റവും കൂടുതൽ ചേച്ചി അല്ലെങ്കിൽ സാറിനെ അത്ഭുതപ്പെടുത്തി, അയ്യോ എന്നെ എന്റെ വീട്ടുകാർ പോലും സ്നേഹിക്കുന്നേക്കാൾ ഇവരൊക്കെ ജീവൻ തന്നെ സ്നേഹിക്കുകയാണല്ലോ എന്ന് തോന്നിയിരിക്കുന്ന ചില അങ്ങനെയുള്ള അവസരങ്ങൾ ധാരാളം സ്നേഹമുണ്ട്. പക്ഷെ ഈ അസോസിയേഷൻ ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയാൻ കാണോ? എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അറിയാം, അന്നൊന്നും സെൽഫോൺ ഇല്ലല്ലോ. സെൽഫോൺ ഇല്ലല്ലോ. കോണ്ടാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പൊ ലെറ്റർ ആണ്. അപ്പൊ അങ്ങനെ ലെറ്റർ എഴുതും ഒരുത്തൻ. എപ്പൊ നോക്കിയാലും എനിക്ക് ലെറ്റർ വരും. ആ ലെറ്റർ ദിവസം വരും. ചെന്നൈയിലെ വീട്ടില് അപ്പൊ കുറേ ഒരു ചാക്കില് അര ചാക്ക് ഇങ്ങനെ ലെറ്ററുകളായി. അപ്പൊ സെൽഫോണിന് പകരാതേ ഉള്ളൂ അന്ന്. അതിൽ ഒരുത്തിൻ്റെ ലെറ്റർ മാത്രം നമുക്ക് തിരിച്ചറിയാം. കാരണം ഈ ചോര കൊണ്ട് ഒരു വിരലിൻ്റെ ചോര ഇട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടാവും. പെയിന്റ് ആണോ അത്? അല്ലല്ല, ചോര തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഇത്. ആ ലെറ്ററിൽ എന്താണെന്ന് വെച്ചാൽ, ഷീലയെ നിന്നെ ഞാൻ പ്രേമിക്കുന്നു, അതാണ് ഇതാണ് കുറേ പ്രേമത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്, നീ എന്തിനാണ് നസീറിൻ്റെ കൂടെ അത്രയും ക്ലോസ് ആയിട്ട് അഭിനയിക്കുന്നത്? അതെനിക്കിഷ്ടമല്ല. നീ മധുരെ നെഞ്ചത്തിങ്ങനെ ചാരി കിടന്നത് എന്തിനാ? എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളു. സത്യനെ കുറിച്ച്, അവരെ കുറിച്ച്, എല്ലാ ഹീറോസിനെ കുറിച്ച് അവരുടെ സ്വന്തം ഞാൻ വിചാരിച്ചു ഇത് ആരായിരിക്കും. അപ്പോ വന്ന് ഒരു അവന് ഒരു ലെറ്റർ എഴുതി. ആ ലെറ്ററിന്റെ നാളെ വന്ന് അന്ന് വിഷു ആയിരുന്നു. അവര് വലിയൊരു ആൽമരമുണ്ട് ഞങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ. അതായത് കമ്പൗണ്ട് ചുവരുന്ന പുറത്താണ്. ആ ആൽമരത്തിന്റെ അടിയിൽ ഒരു പ്രസന്റ് കൊണ്ടുവന്ന് വെക്കുന്നുണ്ടെന്ന്. കാലത്തായപ്പോ പോയി നോക്കിയപ്പോ ഒരു പൊതി. അപ്പൊ അത് എടുക്കാൻ പേടി. അത് ബോംബാണോ ഇനി ഇവന് എന്താ വെച്ചിരിക്കുന്ന അറിയില്ലല്ലോ. പിന്നെ വാച്ച്മാൻ പോയി തുറന്ന് നോക്കിയപ്പോ ഒരു ചെറിയ ഒരു അര മീറ്ററിന്റെ ഒരു അതാനൊരു തുണി. വാസ്തവത്തില്
എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അയാളോട് ഒരു ആത്മാർത്ഥത തോന്നി. ചോ എന്നെ ഇത്രയും സ്നേഹിക്കാൻ ഒരാളുണ്ടല്ലേ ലോകത്ത്. അയാളെ പറ്റിയുള്ള സിനിമയായിരുന്നു, അന്വേഷിച്ചു കണ്ടെത്തിയില്ല. അപ്പൊ ഭയങ്കര അയാളോട് തന്നെ എനിക്കൊരു ഇതായി. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, പിന്നെ അയാൾ വന്ന് ഒരു ചോദിക്ക ഫോൺ ചെയ്തു. ഫോൺ ഉണ്ടല്ലോ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തപ്പോ ഉടനെ എന്റെ അങ്കിൾ വന്ന് പോലീസിൽ കൊടുത്ത് രണ്ടു മൂന്നോടെ ഫോൺ ചെയ്തു. ഈ ഫോൺ നമ്പർ ആദ്യമാണ് കണ്ടുപിടിച്ചു. അത് നോക്കിയപ്പോ നമ്മുടെ നടി മല്ലികയില് അവരുടെ വീട്ടിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മ അമ്മ അവരുടെ വീട്ടിൽ നിന്നാണ് ഫോൺ വരുന്നത്. ഉടനെ എല്ലാരും കൂടി പോയി, പോലീസ് പോയി. അവിടെ പോയിട്ട് അവര് കണ്ടുപിടിച്ചപ്പോ ആര്, അവിടത്തെ കുക്കാണ്. അവനാണെങ്കിൽ ഒരു മഞ്ഞ കളർ കണ്ണാടിയൊക്കെ ഇട്ടിട്ട് ഒരു അന്നത്തെ എം ജി ആറിന്റെ സ്റ്റൈലിൽ ഒരു പാന്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് അവനെ പിടിച്ചുകൊണ്ട് വന്നു ഞങ്ങളുടെ വീട്ടിലേക്ക്. മുഖം മുഴുവനും ഇത്രയും പൊക്കയുള്ളൂ, മുഖം മുഴുവൻ ഇങ്ങനെ ഇതിനെ പരുപ്പ് ഇങ്ങനെ പാടുപാടായിട്ട് കണ്ടാ നമ്മൾ ഒരാഴ്ച ഊണ് കഴിക്കില്ല അത്രത്തോളം. എന്നാലും കൂടെ എനിക്ക് അയാളെ കണ്ടപ്പോൾ ഭയങ്കര അയ്യോ എന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളാണല്ലോ ഞാൻ പറഞ്ഞു പോയിട്ട്. അതെ അയാളാണോ എന്തോ ഇനി നിങ്ങളുടെ വീട്ടിൽ കുക്കായിട്ട് വന്നത്, അതാണ് ഇങ്ങനെ മെലിഞ്ഞത്. അങ്ങനെ ഷീല ചേച്ചിയുടെ ഒരു അനുഭവം കേൾക്കുമ്പോൾ പെട്ടെന്ന് ഏഴു സുന്ദര രാത്രികൾ ഏകാന്ത സുന്ദര രാത്രികൾ വികാര തരളിത ഗാത്രികൾ ഞങ്ങൾ ഒരു ചെറിയ ഗിഫ്റ്റ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ഓർമ്മ, അത് ഏത് കടാപ്പുറത്തോടെയായിരുന്നു നിങ്ങൾ പാട്ടി പാടി അലഞ്ഞു നടന്നിരുന്നത് അതൊന്നും അറിയാൻ ഒരു ആഗ്രഹം. അത് കേരളത്തിലെ ഏത് കടപ്പുറമായിരുന്നു? നാട്ടിക ബീച്ച്. ശരി ശരി. അവർക്ക് വലിയ വലിയ ഹോട്ടൽസ് ഒന്നും ഇല്ല, രാമനഗരിയാണ് ഒരു പാലസ്. അവിടെയായിരുന്നു ഞങ്ങളെല്ലാം താമസിച്ചത്. അപ്പോഴായിരുന്നു മധു സാറിന്റെ ഹണിമൂൺ, ഓർക്കുന്നുണ്ടോ? ചെമ്മീന്റെ ഒരു ചെറിയ ഭാഗം ഇവിടെ അവതരിപ്പിക്കാൻ പോകും. കുറച്ചു നേരം, ചെറിയ കുറച്ച് മിനിറ്റ്. ചെമ്മീൻ റീലോഡ്. അയ്യോ, ഞാൻ വിളി കേൾക്കില്ല. ഇത്രയും വെളുത്തിരിക്കുന്ന എന്നെ നോക്കി ഈ തുറക്കാർക്ക് എങ്ങനെ തോന്നുന്നു എന്നെ കറുത്തമാന്ന് വിളിക്കാൻ? ആധാർ കാർഡിൽ പോലും എന്റെ പേര് വെളുത്തമാന്നാക്കിയിട്ടും ഈ തുറക്കാരെന്താ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്? എന്റെ കടലാമ്മേ, അയ്യോ തെറ്റിപ്പോയി, എന്റെ കടലമ്മേ. ആ പിന്നെ ഞങ്ങളുടെ തുറക്കാര് ജാഗരോത്സവം നടത്താൻ തീരുമാനിച്ചു. അതിൽ പാട്ടും ഡാൻസും മിമിക്രിയും ഒക്കെയുള്ള ഒരു മെഗാഷോ നടത്താൻ അവരുടെ പ്ലാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ മൂന്ന് പ്രോഗ്രാമും നമുക്ക് ഒരാളെ കൊണ്ട് നടത്തിക്കാമെന്ന്. ആരാണെന്നോ, ഹീരിക്കുന്ന റിമി ടോമി. അതാകുമ്പോൾ ഡാൻസും പാട്ടും മിമിക്രിയും എല്ലാം ഉണ്ടാവും. ഒറ്റ പ്രോഗ്രാമിന് വിളിച്ചാൽ ഈ മൂന്ന് പ്രോഗ്രാമും ഒരുമിച്ച് ചെയ്തു തരുന്ന കേരളത്തിലെ അംഗീകൃത സ്ഥാപനം ഹീ റിമിക്കൊച്ചു മാത്രമേ ഉള്ളൂ. എന്റെ റിമി, അയ്യോ എന്റെ സ്കോച്ച് മുതലാളി, അല്ല എന്റെ കൊച്ചു മുതലാളിയുടെ എൻട്രി മ്യൂസിക് ആണല്ലോ കേൾക്കുന്നത്. എന്റെ കൊച്ചു മുതലാളി എന്തിനാണ് വയ്യാത്ത പാട്ട് ഇത്രയും സ്ട്രെയിൻ എടുത്ത് പാടുന്നത്? ഇത് ഞാൻ പാട്ട് പാടുന്നതല്ല, എന്റെ അണപ്പല്ലിന് വല്ലാത്ത വേദന, അതുകൊണ്ട് ഞാൻ കാറിൽ പൊളിക്കുന്നതാ കരുത്തമ്മ. നാളെയെങ്കിലും പോയി ഈ വൃത്തികെട്ട പല്ലെടുപ്പിക്കണം. ഞാൻ എത്ര നേരമായി കാത്തു നിൽക്കുന്നു, കൊച്ചു മുതലാളി എന്താ വരാൻ താമസിച്ചത്? എന്റെ പ്ലസ് ടുവിന്റെ മാർക്ക് ലിസ്റ്റ് വന്നു, അത് വാങ്ങിക്കാൻ പോയതാ കരുത്തമ്മ.
80% മാർക്കുണ്ട്. എന്നിട്ട് തുറക്കാരൻ മുഴുവൻ പറയുന്നത് 40% ഉള്ളതാണല്ലോ. മാർക്ക് ലിസ്റ്റിൽ 40% ഉള്ളൂ, ബാക്കി ആധാർ കാർഡ് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കിൽ കിട്ടുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് മുതലാളിയുടെ ഫ്യൂച്ചർ പ്ലാൻ? നല്ലൊരു ചെണ്ട വാങ്ങിക്കണം, എന്നിട്ട് പാതിരാത്രി കഴിയുമ്പോൾ ആർക്ക് ശല്യമാകാതെ ഈ തുറക്കട കൊട്ടി കൊട്ടി നടക്കണം കരുത്തമ്മ. ബെസ്റ്റ് മുതലാളി, ബെസ്റ്റ്. അയ്യോ, അതെന്താ? വെറുതെ ഒരു എഫക്ട് ഇട്ട് നോക്കിതാ. അതെ, മുതലാളി എനിക്കൊരു സമ്മാനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നില്ലല്ലോ. ഞാൻ ആ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഒരു സ്മാർട്ട് ഫോൺ. ഹായ്, ഇതിൽ ക്യാമറയുണ്ടോ? എല്ലാ കൂതിരയുള്ള ഫോണാണ്. എന്റെ അച്ഛനൊരു ക്യാമറയുള്ള ഫോൺ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ചു കാലമായി. പുറംകടലിൽ മീൻ പിടിക്കാൻ പോകുന്ന നിന്റെ അച്ഛൻ ചെമ്പുകുഞ്ഞിന് എന്തിനാ ക്യാമറ ഫോൺ? ഫലിയിട്ട് വള്ളത്തിലേക്ക് ഇടുന്ന മീനുകളിൽ ചാടിപ്പോകുന്നതിന്റെ ഫോട്ടോ എടുക്കാനാ. അതെന്തിനാ? അടുത്ത പ്രാവശ്യം പുറംകടലിൽ പോകുമ്പോ ആ ഫോട്ടോ നോക്കി ആ മീനിനെ തന്നെ പിടിക്കാനാണ്. ഫോട്ടോ എടുക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ പുറംകടലിൽ പോയിട്ട് സെൽഫി എടുക്കരുതെന്ന് പറയണം. അതെന്താ? കഴിഞ്ഞ ദിവസം ഒരുത്തൻ പുറംകടലിൽ പോയി കൊമ്പൻ സ്രാവിനൊപ്പം സെൽഫി എടുക്കാൻ നോക്കിയതാ. അവൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പേ സ്രാവ് അവനെ ക്ലിക്ക് ചെയ്തു. കിട്ടിയ എല്ലും പല്ലും വെച്ച് ഇന്നലെ ആയിരുന്നു അടിയന്തരം. കൊച്ചുമുതലാളി, ഈ മൊബൈലിന്റെ കണക്ഷൻ ഏതാണ്? ഇത് നമ്മൾ തമ്മിലുള്ള കണക്ഷന് വേണ്ടി മാത്രമുള്ളതാണ്. എന്നിട്ട് ഇതിൽ ഇതുവരെ ഒരു കോൾ പോലും വന്നിട്ടില്ലല്ലോ മുതലാളി. അങ്ങനെ ചുമ്മാ കോൾ വരില്ല, കോൾ വരണമെങ്കിൽ കടലമ്മയോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. ഒരു നല്ല പക്ഷേ കുറച്ചു നാളുകൾക്ക് ശേഷം കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. നിലാവിന്റെ നാട്ടിൽ നിശാഗന്ധി പൂത്തല്ലോ, നിലാവിന്റെ നാട്ടിൽ നിശാഗന്ധി പൂത്തല്ലോ, കളിക്കൂട്ടുകാരനെ മറന്നുപോയോ. കരുത്തമ്മ, ഞാൻ നിന്നെ വെറുത്തമ്മ. അയ്യോ, എന്റെ മുതലാളി അങ്ങനെ പറയരുത്, എന്നോട് പൊറുക്കണം. ഞാൻ നിന്നോട് പൊറുക്കാം, പക്ഷെ ഞാൻ പിന്നെ എവിടെ പോയി പൊറുക്കും? എനിക്ക് തെറ്റുപറ്റിപ്പോയി. കരുത്തമ്മ, ഞാൻ വാങ്ങിച്ചു തന്ന മൊബൈലിൽ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു തന്ന വാട്സപ്പിലും ഫേസ്ബുക്കിലും നീ ആദ്യം എന്നെ ബ്ലോക്ക് ചെയ്തു. അയ്യമ്മയിൽ നിന്നെ വിളിച്ച് കിട്ടാതെ വന്നപ്പോൾ എന്റെ അമ്മൂന്നും പറഞ്ഞ് ഈ കടപ്പുറത്തുകൂടി ഞാൻ കാറി കാറി നടന്നിട്ടുണ്ട്. മുതലാളി എനിക്ക് മൊബൈൽ വാങ്ങിച്ചു തന്നേ ഉള്ളൂ, പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ എന്റെ അച്ഛനത് വാങ്ങിച്ചെടുക്കുകയായിരുന്നു. പിന്നീട് പളനി എന്ന് പറഞ്ഞൊരാൾ ആ മൊബൈലിൽ സിയോയുടെ അൺലിമിറ്റഡ് കോളിലെ സിം ഇട്ട് കൊടുക്കുകയായിരുന്നു മുതലാളി. പിന്നീട് എനിക്ക് ആ മൊബൈൽ കൈ കിട്ടിയിട്ടേ ഇല്ല. അൺലിമിറ്റഡ് ആയിട്ടുള്ള സിയോയുടെ ഓഫർ കണ്ട് പ്രാന്ത് പിടിച്ച് നടക്കുന്നതാ. ഇനി പിടിച്ചാ കിട്ടൂല. ഇപ്പോൾ അൺലിമിറ്റഡ് കോൾ റെഡിയാക്കി കൊടുത്ത ആ പളനിയെ കൊണ്ട് എന്നെ കെട്ടിക്കാനാ എന്റെ അച്ഛന്റെ പ്ലാൻ. കരുത്തമ്മ, എങ്കിൽ ഇനി ഒരു നിമിഷം കാത്തിരിക്കണ്ട. നീ ഇല്ലാത്ത ജീവിതം എനിക്ക് പറ്റില്ല. നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം. കരുത്തമ്മ, അതെങ്ങനെ? ഈ തോക്കുകൊണ്ട് നീ ആദ്യം എന്നെ വിടുവെക്കണം, അത് കഴിഞ്ഞ് ഞാൻ നിന്നെ ഒടിവെക്കും. അങ്ങനെ നമുക്ക് പെടഞ്ഞു പെടഞ്ഞു മരിക്കാൻ. കരുത്തമ്മ, എങ്കിൽ നമുക്ക് വേഗം പെടയ്ക്കാം മുതലാളി. ആ തോക്കിങ്ക് തരൂ. റെഡി, 1 2 3. അമ്മേ അമ്മേ, ഇനി എന്നെ കൊല്ലു മുതലാളി. എന്റെ 2 കണ്ണും വെടിവെച്ചിട്ടിട്ട് ഇനി ഞാൻ എവിടെ നോക്കി വെടിവെക്കാനാടി? അയ്യോ, എന്നെ എന്റെ അമ്മ വിളിക്കുന്നു മുതലാളി. ഞാൻ പോട്ടെ മുതലാളി, നമുക്ക് പിന്നെ പിടയാം. കരുത്തമ്മ, അതിന്റെ ക്ഷമ ചോദിക്കുന്ന എന്തെങ്കിലും രീതിയിൽ ഒട്ടും തമാശ രീതിയിൽ എടുത്താൽ വളരെ രസമുണ്ട് കാണാൻ. ഇന്ന് തേപ്പ് എന്ന് പറഞ്ഞൊരു വലിയൊരു വാക്കായി മറി ചതിച്ചിട്ടിട്ട് പോകുന്ന പെണ്ണുങ്ങളെ അങ്ങനെ പറഞ്ഞത്. പക്ഷെ എനിക്കൊന്ന് ഏറ്റവും വലിയ തേപ്പിന്റെ കഥ പറഞ്ഞൊരു സിനിമയായിരുന്നു ചെമ്മീനി തുടങ്ങിയിരുന്നല്ലേ ഈ തേപ്പ് അല്ലേ? ചതിച്ചിട്ടാണോ പോയത്? അല്ലല്ലോ, അല്ല. പക്ഷെ വീട്ടുകാരന്റെ നിർബന്ധം കൊണ്ട് അങ്ങനെ പോയതാ. പക്ഷേ അമ്മ പറഞ്ഞു മരിച്ചു പോകുന്നു പറയുന്നു. സ്നേഹമുണ്ടെങ്കിൽ നമ്മളത് അമ്മയെ. അപ്പൊ ഈ ഇത് പരി കുട്ടിക്കെന്നെ വിളിച്ചോണ്ട് ഓടാമായിരുന്നില്ലേ എവിടെയെങ്കിലും വേറെ ഒരു കടാപുറത്ത്?
എന്തിനാ അവിടെ തന്നെ ഇരുന്ന് കരഞ്ഞിട്ട് പാട്ട് പാടിയോണ്ട് കിടന്നത്? മനസ്സാറേ, ഈ പടത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇന്നും ആ പടം ജീവിച്ചിരിക്കാൻ കാരണം. സാധാരണ ഉള്ളതല്ലെ ഒന്ന് പ്രേമിക്കുക, ചാടി പോവുക, അത് ചെയ്തില്ല എന്നുള്ളത്. പരികുട്ടിയുടെ പ്രേമം 100% പ്യുവർ ആയിരുന്നു. സ്നേഹിച്ച് സ്നേഹിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. കർത്തമേരെ പ്രേമവും 100% പ്യുവർ ആയിരുന്നു. എങ്കിൽ പൊളിനിവിടെ പോവില്ലല്ലോ. അച്ഛൻ വിളിച്ചില്ലേ? അച്ഛൻ അമ്മ പറഞ്ഞില്ലേ മരിച്ചു പോകുന്നു പറഞ്ഞില്ലേ? പിന്നെന്ത് ചെയ്യും? ഇയാൾക്ക് സ്നേഹിച്ചാൽ മതി, മറ്റൊന്നും വേണ്ട. അവസാനം വരെ ഇയാൾക്ക് ഈ സ്നേഹമുണ്ടല്ലോ, അതാണ് അയാളുടെ കർമ്മം. ഈ പരികുട്ടി അഭിനയിക്കാൻ യാതൊരു എഫർട്ടും എടുക്കേണ്ടി വന്നിട്ടില്ല. നല്ല ഒരു ചോക്ലേറ്റ് തിന്നുന്ന സുഖമായിരുന്നു അത് അഭിനയിക്കാൻ. അവസാനം പറയുന്നില്ലേ, നീ പോയി കഴിഞ്ഞാലും നീ ഇവിടെ ആ കടപ്പുറത്ത് പാടി പാടി ചങ്ക് പൊട്ടിച്ചാകുമെന്ന്. ചങ്ക് പൊട്ടിച്ചാകാൻ വേണ്ടി പാടുമെന്നല്ല, 180 വയസ്സോടെ ജീവിച്ചിരുന്നാലും അപ്പോൾ അതുവരെയും നീ എവിടെ പോയാലും നിന്നെ കണ്ടില്ലെങ്കിൽ നിന്നെ കുറിച്ച് ഞാൻ ഓർത്ത് പാടി പാടി ആയിരിക്കും ഞാൻ മരിക്കുന്നതെന്ന് ഉദ്ദേശിച്ചു. ഞങ്ങൾക്കൊരാഗ്രഹം, ഒരു ആ ഡയലോഗ് മധുസാറിനൊപ്പം വേറെ ആരുടെയും കൂടെയല്ല, കാരണം അന്നത്തെ ആ ഒരു നിങ്ങൾ തന്നെ അഭിനയിച്ച് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് 1965 ശേഷം ഒരു ഡയലോഗ് ചുമ്മാ ഇരുന്നുണ്ട്. കരുത്തമ്മ എന്നോട് യാത്ര ചോദിക്കാൻ വന്നതായിരിക്കും അല്ലേ? ഇതുവരെ നാം ഒരുമിച്ചായിരുന്നു, ഇനി ഞാൻ ഒറ്റയ്ക്കാണ്. എന്റെ കൊച്ചു മുതലാളി, എന്റെ കൊച്ചു മുതലാളി, എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എന്നെങ്ങനെ കൊല്ലാതെ കൊച്ചു മുതലാളി, നമ്മൾ എന്തിനാ കണ്ടുമുട്ടിയത്? ദൈവം പറഞ്ഞിട്ട് കരുത്തമ്മ പോയാൽ ഞാൻ ഇവിടെ ഇരുന്ന് കരുത്തമ്മ ഓർത്ത് ഉറക്കെ ഉറക്കെ പാടും. ഞാനത് കേട്ട് തിരുക്കുന്ന പുഴയിലിരുന്ന് ഓർത്തോർത്ത് കരയും. എൻ്റെ കൊച്ചു മുതലാളി, പാടി പാടി ഞാൻ ചങ്ക് പൊട്ടിച്ചാകും. ഞാനും കൂടെ കൂടെ ഇരുന്ന് പാടും കൊച്ചു മുതലാളി. തൃക്കുന്നപ്പുഴ ആ കടാപ്പുറത്തായിരുന്നു, തിരിച്ചു വരാൻ പറ്റുന്നില്ലല്ലോ. ഇന്റർനാഷണൽ ജൂവലേഴ്സ് പവേർഡ് ബൈ ജാൻസൻസ് മുണ്ടുകളും ഷർട്ടുകളും. സന്തോഷമായിട്ട് ഇങ്ങനെ അനുഭവങ്ങൾ പങ്കുവെച്ച് പോകുമ്പോൾ കുറേ പേരുടെ വിയോഗം ഭയങ്കരമായിട്ടത് വിഷമമായിട്ടുണ്ട്. കൂട്ടുകാരും കൂടെ കളിച്ച് വളർന്നവരുമായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് പിരിഞ്ഞു പോകുമ്പോൾ അത്തരത്തിൽ ഏറ്റവും തളർത്തിയത് ഏതായിരുന്നു? വിഷമമാണ്, എന്നാലും നമ്മുടെ ജീവിതമാകുമ്പോൾ സന്തോഷവും ദുഃഖവും എല്ലാം ഉണ്ടാവില്ല. സന്തോഷം മാത്രമായിട്ട് ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. എന്നാലും സ്വന്തം കൂട്ടുകാരെ ഓർക്കുമ്പോൾ, ആ കാലഘട്ടം ഓർക്കുമ്പോൾ, ഞങ്ങളുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സിൻ്റെ കൂടെ കാൾ കൂടുതലായിട്ട് ഞങ്ങളുടെ സിനിമ സെറ്റിലായിരുന്നു ഞങ്ങൾ കൂടുതൽ സമയം ചെലവാക്കിയത്. ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പം അവരോടായിരുന്നു. അപ്പോൾ അവരൊക്കെ നമ്മളെ വിട്ടു പോകുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ ഒരു പടം കാണുമ്പോഴേ നസീറില്ല, സത്യൻ സാറില്ല, കുറേ പേരില്ല, പക്ഷെ പെണ്ണുകൾ എല്ലാവരും ഉണ്ട്. ഒന്ന് രണ്ട് പേരൊഴിച്ച് എല്ലാരും ഞങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സങ്കടം തോന്നും, അയ്യോ ഇവരൊന്നും ഇല്ലല്ലോ, ഇവരില്ല, ഞാൻ എണ്ണു, ഞാൻ ഇങ്ങനെ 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 എണ്ണും. ഭയങ്കര സങ്കടം, ഭയങ്കര അപ്പോഴാണ് മനസ്സിന് ഭയങ്കര സങ്കടം തോന്നും. ഓരോ ഷോർട്ട് ഓർക്കും ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞതും. പിന്നെ നമ്മള് ദൈവത്തിന്റെ ഓരോ പദ്ധതിയാണെന്ന് വിചാരിച്ചാൽ മതി. മധുസാറിലോട്ട് ആ ടോപ്പിക്ക് പോയിട്ട് വിഷമിപ്പിക്കാനാണ് വിചാരിക്കരുത്. എന്നാലും കുറച്ച് സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളല്ലേ, എനിക്ക് പഴയ പടങ്ങൾ കാണാൻ സാധിക്കില്ല. ഇപ്പൊ ടി വിയിൽ മിക്കവാറും പഴയ പടങ്ങൾ വരാറുണ്ടല്ലോ. പഴയ പടം കാണാൻ തുടങ്ങുമ്പോൾ ഇവരെയൊക്കെ നസീറിനെയോ സത്യൻ സാറിനെയോ കൊട്ടാരക്കരയോ ശ്രീ വിദ്യ അല്ല അങ്ങനെ അങ്ങനെ ഉള്ളവരെല്ലാം ഓരോരുത്തരെ കാണുമ്പോൾ പടം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവരുമായിട്ട് ജീവിച്ചിരുന്ന കാലത്തുള്ള ചില രംഗങ്ങളായിരിക്കും പിന്നെ നമ്മുടെ മനസ്സിൽ പിള്ളയാണ്. മരണത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുള്ള എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം അവിടെ പോയിട്ട് അവിടെ എന്താണ് ഇവിടെ ചെയ്തിരുന്നത് അതൊക്കെ ചെയ്യുന്നു. കാരണം എഴുതുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു. വലിയ ഗുണമുള്ളത് സ്വർഗത്തിൽ സെൻസാർ ബോർഡില്ല.
ആ സന്തോഷത്തിലാണ് ഈ അങ്ങോട്ട് പോകാൻ ഒരു ഒരു സമാധാനം. ഭയങ്കര ഐറ്റം ഡാൻസ് കൊണ്ടോ അതായിരിക്കോ? ആ ടോപ്പിക്ക് നമ്മൾ വിട്ടു. നമ്മളിപ്പോൾ കാര്യം, ഞങ്ങൾ കുറച്ച് രസകരമായ ക്വസ്റ്റ്യൻസ് റെഡി ആക്കിയിട്ടുണ്ട്, അതിലൂടെ ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുക. ഷീല ചേച്ചി വന്നാൽ തന്നെ എല്ലാവരും, പ്രത്യേകിച്ച് ചേച്ചിമാരും, എന്നാ സാരി ആയിരിക്കും ഇവിടെ നിന്ന് ഉടുക്കുന്നത്, ഇത് എവിടെ നിന്നായിരിക്കും, ഇത് എത്ര ഈ മാല ചേച്ചി അത് എപ്പോഴും ആ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഞാൻ വരുമ്പോൾ എൻ്റെതായ ഒരു പ്രത്യേകത എനിക്ക് നല്ല ഒരു, അതെന്താ ചേച്ചി അത്? അതെന്താണെന്നറിയോ? അതും ഈ വിക്കിപീഡിയ പിന്നെ യൂട്യൂബ് ഇവരൊക്കെ അവർ എഴുതിയിരിക്കുന്നത് വെച്ചാൽ ഈ പഴയ നടികളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. അവരെഴുതിയിരിക്കുക ഇന്ന് അവരുടെ നില കാണണം, അവർ ഉടുക്കാൻ പോലും സാരിയില്ല, കഴിക്കാൻ പോലും വസ്ത്രമില്ല. ഇന്നും എൻ്റെ കൂടെ അഭിനയിച്ച വലിയ വലിയ എൻ്റെ കൂടെ അഭിനയിച്ച ഹീറോയിൻസ് എല്ലാം നല്ല സ്വിമ്മിംഗ് പൂളോടുകൂടിയുള്ള വീടുകളിലാണ് താമസിക്കുന്നത്. നല്ല നിലയിലാണ് ഞങ്ങളെല്ലാവരും കഴിയുന്നത്. ഞങ്ങൾ ആരും കഷ്ടപ്പെടുന്നില്ല. ഇപ്പോൾ ഉള്ള ആർട്ടിസ്റ്റിനേക്കാൾ നല്ല നിലയിലാണ് ഞങ്ങൾ കഴിയുന്നത്. കാരണം അന്ന് ഞങ്ങൾക്ക് കിട്ടിയ കാശ് മുഴുവനും ഞങ്ങൾ ചെന്നൈയിൽ എല്ലാ നിലങ്ങളാണ് മേടിച്ചിട്ടത്. ഞങ്ങൾക്കറിയില്ല ഒരു പൊട്ടി തുടങ്ങണമെന്നോ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്നോ ഒരു ബിസിനസ് ചെയ്യണം, ഒന്നും തുടങ്ങില്ല. അപ്പോൾ ഞങ്ങളെല്ലാം നിലങ്ങളാണ്. അന്ന് ഞങ്ങൾ ഒരു 100,000 മേടിച്ച നിലം ഇന്ന് 5 crore rupees. ഞങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ നടികളും. അത് കാരണം ദയവായിട്ട് യൂട്യൂബിലും മറ്റേലും മറിച്ചാലും ഈ നടികൾ കഷ്ടത്തിലാണ് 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 എന്ന് അറിയിക്കാതിരിക്കാൻ, അത് അങ്ങനെ തോന്നാതിരിക്കാനും കൂടിയാണ് ഞാൻ ഈ നല്ല കാര്യമൊക്കെ കെട്ടിക്കൊണ്ട് ഈ ആഭരണങ്ങൾ കിട്ടുകൊണ്ട് വരും. ഞങ്ങളൊക്കെ നല്ല നിലയിൽ എന്നാ കഴിയുന്നത്. അപ്പൊ ആരാ പറഞ്ഞത് ഇവർക്ക് പൈസ ഇല്ല? അല്ല, ഇവരൊക്കെ ഇതാണോ ഇങ്ങനെ ഭയങ്കര കഷ്ടത, ഈ നടിയുടെ ഇന്നത്തെ നില അറിയണോ എന്നൊക്കെ പറയുന്നു. സത്യത്തിൽ നടിയുടെ ഇന്നത്തെ നില 4th level ചേച്ചിക്ക്, 5th നിലയിലാണ് താഴത്തെ 8 നോക്കുന്നത്. അതാ ചേച്ചി പറയുന്നത്. അതിന് സംശയമില്ല, സംശയമില്ല. ശരി, നമുക്ക് ചെറിയ ക്വസ്റ്റ്യനിലോട്ട് പോവാം കേട്ടോ. നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത് എന്ന് നമ്മൾ പറഞ്ഞു മൂടുപടം എന്ന സിനിമയിലാന്ന് പറഞ്ഞു. മൂടുപടം എനിക്ക് നല്ല ഓർമ്മയുള്ളത് എപ്പോഴാണെന്നറിയോ? അന്നാണ് മധു സാർ എന്നെ ഒന്ന് വഴക്ക് പറഞ്ഞു. രമണൻ എന്നുള്ളൊരു പടം, നിങ്ങൾക്ക് എന്നെ അറിയോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ അതെല്ലാം കുറച്ച് നാളൊക്കെ കഴിഞ്ഞു തന്നെയാണ്. രമണൻ പടത്തിൽ ഒരു അവിടെ തടാന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടെ ഒരു ഷൂട്ടിങ്, ഞാൻ മധു സാർ നാസി സാർ എല്ലാം ഉണ്ട്. അപ്പോൾ മധു സാർ ഓടി വരണം, ഇങ്ങനെ ഓടി വരുമ്പോൾ അവിടെ ഭയങ്കര വഴുക്കൽ, അതിലങ്ങനെ വഴുക്കങ്ങ് വീണ് സാർ വീണു. ഞാനാണെങ്കിൽ ചിരി അടക്കാൻ ഒത്തില്ല, അപ്പൊ എന്നെ ദേഷ്യത്ത് നോക്കി. ഒരാൾ വീണ എങ്ങനെയാണോ ചിരിക്കുന്നത്, ചോദിച്ച ഓർമ്മയുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഒരു കാര്യം മനസ്സിലായി, നേരത്തെ സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അതില്ലായിരുന്നു എന്നുള്ളപ്പോ മനസ്സിലായില്ല. ഷീല ചേച്ചിയെ നേരിട്ട് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? സത്യം പറയാൻ ചിരിച്ചെന്നൊക്കെ പറഞ്ഞല്ലോ, വഴക്കു പറഞ്ഞെന്നും പറഞ്ഞു, സത്യം പറഞ്ഞു, എന്താണ് തോന്നിയത്? ഈ പെണ്ണ് കൊള്ളാമല്ലോ. അതിനു മുമ്പും കണ്ടിട്ടില്ലേ, സിനിമകളിൽ കണ്ടിട്ടില്ലേ? ആദ്യമായിട്ട് കണ്ടല്ലേ, സിനിമയൊന്നും ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിയിട്ടില്ല. അതിനു മുമ്പ് ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്. അല്ല, ഭയങ്കര ആകാര പാടി. അപ്പൊ എങ്ങനെ വിചാരിച്ചത് ഈ പെണ്ണ് കൂടുതലല്ല? ഏറ്റവും അടുത്ത സിനിമയിലെ സുഹൃത്ത്, വീണ്ടും സുഹൃത്തിലോട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് സിനിമയിലെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആണുകളാകുമ്പോ മധുസാറ്, പെണ്ണുകളാകുമ്പോ ടി ആർ ഓമന. എന്റെ അമ്മയായിട്ട് ആ കാലം മുതൽ ഈ കാലം വരയ്ക്കും ആദ്യത്തെ പടം മുതൽ എന്റെ അമ്മയായിട്ടാണ് അവരെ വിരിക്കുന്നത്. അവരെനിക്ക് വലിയ ഇഷ്ടമാണ്, എന്റെ അടുത്ത സുഹൃത്താണ്. എനിക്ക് മരിച്ചുപോയതിൽ ശങ്കരാടിയായിരുന്നു, ജീവിച്ചിരിക്കുന്നതിൽ മോഹൻലാലിനെ. അടുപ്പുള്ളത് ഇല്ല, അത് അത്ര അടുക്കാൻ കൂടുതൽ ഒരു പക്ഷേ കൂടുതൽ പടം ഈ സീനിയറായിട്ട് ഞാൻ അച്ഛനായിട്ടൊക്കെ അഭിനയിക്കാൻ തുടങ്ങിയതിന് ശേഷം കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ലാലിൻ്റെ കൂടെയാണ് തോന്നുന്നു.
സിനിമയിൽ പ്രണയം അഭിനയിക്കാനാണോ സങ്കടം അഭിനയിക്കാനാണോ കൂടുതൽ പ്രയാസം? കൂടുതൽ പ്രയാസം പ്രണയം അഭിനയിക്കാനാണ്. അതൊരു പക്ഷെ വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വളരെ അങ്ങനെയൊന്നും വരാത്തൊരു വികാരമില്ലാത്ത ഒരാളായ കൊണ്ടായിരിക്കണം. ഷീല ചേച്ചിക്ക് എനിക്ക് സങ്കടം അഭിനയിക്കാനാ പാട്. സങ്കടം എന്ന് വെച്ചാൽ ദുഃഖപുത്രി എന്ന് പറഞ്ഞ ശാരദയാ. ഞാൻ സങ്കടമെന്ന് ഞാൻ എല്ലാത്തരം ക്യാരക്ടറുകളും അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുമല്ലാതെ നട്ടു ഉച്ചയ്ക്ക് ഈ റിഫ്ലക്ടറൊക്കെ ഇട്ടിട്ട് കണ്ണിൽ ഗ്ലിസറിൻ എരിയും, ഗ്ലിസറിൻ എന്ന് പറഞ്ഞ ഒരു എരിയുന്നൊരു സാധനമാണ്, അത് ഇട്ടുകൊണ്ട് ചെരുപ്പില്ലാതെ ഈ പാറപ്പുറത്ത് നടന്നങ്ങ് പോയി ഇങ്ങനെ പറയണം, അയ്യോ എന്നെ വിട്ടിട്ട് പോയില്ലേ എന്നൊക്കെ കുറേ സങ്കടത്തിൽ സംസാരിക്കുമ്പോൾ, അയ്യോ അപ്പൊക്കെ ഞാൻ വിചാരിക്കും എനിക്ക് സിനിമാ ലോകേ വേണ്ട, ഉള്ളതും മതി ഞാൻ പോയിക്കൊള്ളാന്ന് വിചാരിച്ച സമയങ്ങളായിരുന്നു. മധുസാറിനോടെ പ്രണയം അഭിനയിച്ചപ്പോ എങ്ങനെയുണ്ടായിരുന്നു? പ്രണയം അഭിനയിച്ചൊരു കാര്യം പറയണം, എന്റെ മോൻ പ്രെഗ്നന്റ് ആയിരുന്നു, എനിക്ക് 10 കഴിഞ്ഞ ഒരു ആഴ്ചയിൽ ഞാൻ പ്രസവിച്ചു, ഇത്രയും വലിയ വയറ്. അന്ന് മധുസാറിന് വയറ് ഇപ്പൊ വയറില്ല, അന്ന് നല്ല വയറ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അഭിനയിക്കണം, നേരെ നേരെ നിൽക്കാനൊക്കെ എനിക്ക് വയറ് അങ്ങേർത്ത് പോയി. അപ്പൊ രണ്ടുപേരും പുറകെ പുറകെ ഇങ്ങനെ, അപ്പൊ ഡാൻസ് മാസ്റ്റർ എന്ന് പറയും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ചാഞ്ചി പുറകെ ഇങ്ങനെ ഇങ്ങനെ ചാഞ്ചി നിന്നാ മതി. ഇന്നത്തെ തലമുറയിലെ നടിമാരിൽ ആരെയെങ്കിലും കറുത്തമ്മയായി സജസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ, അല്ലെങ്കിൽ പരീക്കുട്ടിയായിട്ട് സജസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ ആരെ സജസ്റ്റ് ചെയ്യും? കാവ്യ മാധവൻ, ദുൽഖർ സൽമാൻ. മത്സാറിനാണെങ്കിൽ ദുൽഖർ സൽമാൻ കറക്റ്റാണ്. പരീക്കുട്ടി കറുത്തമ്മയ്ക്ക് ഒരു നല്ല പറ്റിയ ഒരാൾ. കറുത്തമ്മയ്ക്കായിട്ട് ഞാൻ പെട്ടെന്ന് എനിക്കൊരു ഓർമ്മ വരണില്ല, അങ്ങനെ ഒരാളില്ല. അല്ല അങ്ങനെ ഒരാളും ഇല്ല, ആ ടൈപ്പിലുള്ള ക്യാരക്ടേഴ്സ് കഴിഞ്ഞ വർക്ക് അത് അനേകം വർഷങ്ങളായിട്ട് വരാത്ത കാരണം ആ ടൈപ്പ് ചെയ്യുന്ന ഒരാളിന് വലിയൊരു കോംപ്ലിമെന്റ് ആണ് മധുസാർ തന്നെ. അങ്ങനെ ഒരാളില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. കൂടെ അഭിനയിച്ച നായകന്മാരിൽ ഏറ്റവും സുന്ദരൻ, സുന്ദരൻ പ്രേമനസീറാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം, ഇത്രയും കളറൊക്കെ തന്നെ ഉണ്ടായിരുന്നല്ലേ, അതേ ബ്ലൗസ് നമുക്ക് തോന്നുന്ന അല്ല അല്ലേ, ഭയങ്കര നിറം തന്നെ ഉണ്ടായിരുന്നു. പ്രേമനസീർ അങ്ങനെ വെളുപ്പൊന്നല്ല, കൂടി അഭിനയിച്ച നായികമാരിൽ ഏറ്റവും സുന്ദരിയായിട്ട് തോന്നിയേക്കുന്ന സ്ത്രീ, കുഴപ്പമുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്, ആലോചിച്ച് പറയണം. ഒന്ന് ഷീല ചേച്ചി എന്നെ വിട്ടേക്കാം. ഷീല ഇപ്പൊ ഇരിക്കുന്ന കാരണം വിട്ടേക്കാം ഇല്ലേ, കവിയൂർ പൊന്നമ്മ അഭിനയിച്ചത് ഏതോ ഒരു പടത്തില് ഭാര്യയായിട്ടും അമ്മയായിട്ടും അഭിനയിച്ചിട്ടുണ്ട്. ഓ അങ്ങനെ അമ്മയായിട്ടും സുന്ദരിയാ എന്നാ സീരിയസ് ആയിട്ട് പറഞ്ഞു. അല്ലെ ബാക്കിയുള്ളവരൊക്കെ ശത്രുക്കളാക്കാൻ വേണ്ടി പറഞ്ഞതാ. ശരി ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻസ് തീരാൻ പോവാ കേട്ടോ. സിനിമയോടും നാടകത്തോടും അല്ലാതെ പഠനകാലത്ത് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ? പ്രേമമില്ലായിരുന്നു, പലരും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. വെറുതെ പറയല്ല, വെറുതെ തമാശക്ക് പറയില്ല. ഈ ഒരു വളരെ കൊച്ചായിരിക്കുമ്പോൾ നിക്കറിട്ട് അമ്പലത്തിൽ പോവുകയും വീടുകളിൽ പോവുകയും കല്യാണത്തിന് പോവുകയും പോകുമ്പോൾ എൻ്റെ ഭാര്യയെ, അവൾ എന്നെക്കാൾ 2-3 വയസ്സിനെ കുറവുള്ളൂ, അപ്പോൾ അവളെക്കാളും മെച്ചമായിട്ട് മറ്റൊരു പെണ്ണിനെ സുന്ദരി എന്നല്ലേ പറയണേ, കുറേ കൂടി എൻ്റെ മനസ്സിൻ്റെ അകത്ത് അട്രാക്റ്റീവ് ആയിട്ട് വേറൊരു സ്ത്രീയെ ഞാൻ കണ്ടില്ല. ഭാര്യ തങ്കം, ജയലക്ഷ്മി എന്നായിരുന്നു പേര്. ചെമ്മീൻ്റെ പ്രതിഫലം എത്രയായിരുന്നു ആദ്യം? അതെനിക്ക് അറിയില്ല, കാരണം എൻ്റെ അമ്മയാണ് മേടിച്ചത് കേട്ടോ. ആ എൻ്റെ അമ്മയാണ് പ്രതിഫലം മേടിച്ചത്. ഞാൻ എനിക്ക് ആദ്യമായിട്ട് ഒരു പടത്തിൽ പ്രതിഫലം കിട്ടി, അത് ഞാൻ പറയണം. അതായത് പാസം എന്നൊരു പടം, അമ്മ അന്നത്തെ 50 രൂപ എനിക്ക് കൊടുത്തു. അപ്പം ഞാൻ അന്നത്തെ 50 rupees അത് എടുത്തുകൊണ്ട് പോയി ഒരു ബോട്ടിൽ നിറയ ഗ്രേപ്പ് വാട്ടർ ഇല്ലേ അത് മേടിച്ചു. അല്ല ഗ്രേപ്പ് വാട്ടർ ഈ പിള്ളേർക്ക് വയറ്റുവേദന വന്നാൽ കൊടുക്കില്ലേ, മുന്തിരി വാട്ടർ ആണോ അതല്ല അല്ല, അത് എന്തോ ഒരു ഓമം ഓമമൊക്കെ ഇട്ട് ഗ്രേപ്പ് വാട്ടർ എന്ന് ഇപ്പം കൂടെ വരുന്നത് അത് മേടിച്ചു. കാരണം എൻ്റെ അമ്മ വന്ന് പിള്ളേർക്കൊക്കെ അസുഖം വരുമ്പോൾ അത് കുറച്ച് കുറച്ച് അവർക്ക് കൊടുക്കും. പിന്നെ ഞങ്ങൾക്ക് ഇതിൽ കിട്ടില്ല, അപ്പം ഞങ്ങൾ ആ സ്പൂൺ എടുത്ത് ഇങ്ങനെ നക്കും. അപ്പം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇഷ്ടം അതൊന്ന് മേടിച്ച് കഴിക്കണമെന്നായിരുന്നു. ഒരു കുപ്പി, ഇത്രയും വലിയ കുപ്പി നിറയെ ഗ്രേപ്പ് വാട്ടർ മേടിച്ച് എൻ്റെ സിസ്റ്റേഴ്സ് ആരും അറിയാതെ കതവിൻ്റെ പുറകെ പോയിരുന്നു കുടിച്ച് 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 ഒരു കാൽ ഭാഗം പോലും കുടിക്കാനൊക്കെ ഇല്ല, കുടിച്ച് ഫസ്റ്റ് പ്രതിഫലമായിരുന്നു. ആദ്യത്തെ പടത്തിന് കിട്ടിയ 3 ഇരട്ടിയായിരുന്നു സെമീന് കിട്ടിയ പ്രതിഫലം.
പുറത്ത് പറയില്ലെങ്കിൽ എമൗണ്ട് പറയാം. നിങ്ങൾ മാത്രമല്ല, ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആരും പറയില്ലെങ്കിൽ പറയാം. 1500 rupees, 1500 രൂപ. കാണുന്നതായിരിക്കണ്ട. ഇന്ന് ഇന്നത്തെ ഈ മണി വാല്യൂ വെച്ച് നോക്കിയാൽ 2 0 കൂടെ ചേർക്കണം. നമ്മുടെ ക്വസ്റ്റ്യൻ റൗണ്ട് അവസാനിച്ചല്ലോ. എല്ലാം രസകരമായിട്ട് നമുക്ക് മറുപടി തന്നു. ഒരു പക്ഷേ ഈ അടുത്ത ചെയ്ത എനിക്ക് ഇന്റർവ്യൂവിൽ ഞാൻ സാധാരണ ഇത് ഞാൻ ചിരിക്കുകയായിരുന്നു ഫുള്ള്. കാരണം അതേപോലെ ഒരു കൊച്ചുങ്ങൾ പറയുന്ന പോലെ എല്ലാം ഓപ്പണായിട്ട് ഇത്രയും രസകരമായിട്ട് നിങ്ങൾ എന്നോട് സഹകരിച്ചു. എനിക്കറിയാം അതിൻ്റെതായ ബുദ്ധിമുട്ട്. ഇത്രയും ദൂരം തിരുവനന്തപുരത്തു നിന്ന് വന്നു, ചേച്ചി ചെന്നൈയിൽ നിന്ന് വന്നു. ഞാൻ ഒരു രീതിയിലും ബുദ്ധിമുട്ടിച്ചില്ലല്ലോ അല്ലേ? വളരെ സന്തോഷമായിരുന്നു സംസാരിച്ചത്. ഒത്തിരിയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, പല സിനിമയും പല ഹീറോയിസും ഹീറോയിൻസും ഒക്കെ പറഞ്ഞു. സത്യം പറഞ്ഞ ഞാൻ ചെയ്തത് റിമി ടോമിയെ നോക്കിയിരിക്കുകയായിരുന്നു. അയ്യോ, ഒരുതരം ഒരു എന്താ പറയാ, ഒരുതരം വാത്സല്യം. അയ്യോ, പിന്നെ അറിയാലോ. പിന്നെ ഞാനൊന്ന് സത്യത്തിൽ ഒരു നാടൻ ലുക്കൊക്കെ വരണമെന്നാ, പക്ഷെ ചെയ്തി തന്നപ്പോ ചുരുണ്ടി തന്നു മൈക്കൽ ജാക്സന്റെ ഒരു ലുക്കാ പോയി. ഭയങ്കര ആ മോഡേൺ ആയി പോയി. പക്ഷെ അത് മതി, എന്തിനാ നമ്മൾ ഇതിലല്ലോ കാണിക്കേണ്ടത്. നമ്മള് പഴയ കാല ഓർമ്മകളും ഒക്കെ വെച്ചു. ഇന്നും വെച്ചോണ്ട് ഞാനിങ്ങനെ മറ്റേ മുണ്ടും ബ്ലൗസ് ഇട്ടോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കൊരു ആഗ്രഹമുണ്ട്. അതായത് ഞാൻ ആ ചെമ്മീന്റെ കോസ്റ്റ്യൂമിൽ മധു സാർ മറ്റേ കോസ്റ്റ്യൂമിൽ ഇട്ടിട്ട് ഒരു ഫോട്ടോയെങ്കിലും എടുക്കണം. ആ പ്രായം ഈ പ്രായമായിട്ട് തിരിഞ്ഞു നോക്കുമ്പോ ദൈവം എന്ത് പറയുന്നു, ഒരൊറ്റ ലൈഫിനെ പറ്റി നോക്കുമ്പോൾ പറയാനാണെങ്കിൽ വളരെ സന്തോഷമാണ്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഈ പണ്ട് എൻ്റെ ടീനേജിലും അത് കഴിഞ്ഞിട്ടും സിനിമയിൽ വരാൻ തുടങ്ങുമ്പോഴും വരുന്നതിന് മുമ്പും പലതും ഇങ്ങനെ മനസ്സിൽ സ്വപ്നം കണ്ടതിൽ ഇത് വളരെ ലിമിറ്റഡായിപ്പോയി. എന്തൊക്കെ ആകാൻ ആഗ്രഹിച്ചോ അതൊക്കെ ആഗ്രഹിച്ചു കിട്ടിപ്പോയി, അതൊക്കെ നടന്നുപോയി. അത് നല്ല കാര്യമല്ലേ? അത് അത് നല്ല കാര്യമാണ്, സംതൃപ്തനാണ്. മഴവിൽ മനോരമയുടെ ബഗ, ഞങ്ങളുടെ ഓർക്കസ്ട്രയുടെ ബഗ, നമ്മുടെ കംപ്ലീറ്റ് ക്യാമറ ക്രൂവിന്റെ ബഗ, പ്രൊഡ്യൂസറിന്റെ ബഗ, എല്ലാവരുടെയും ബഗ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. ഭയങ്കര സന്തോഷം ഞങ്ങൾക്ക് 1 1 3 വന്നതില്. നമുക്കൊരു കാര്യം ചെയ്യാം, ചെമ്മീനിലെ തന്നെ ഒരു പാട്ടാവാം. കടലിലക്കര പോണോര്, കാണാ പൊന്നിന് പോണോര്.